Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിര ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുഖദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനെ ശ്രീ ഋഷഭാനുസുതി ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ചാപതിദാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തിചക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമകൃതം ദേവം അവധൂത ശിരോമം. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ശ്രീല പ്രഭുപാദ് की जय, गुरु महाराज की जय. निताय गौर प्रेमानंदे हरे रूप. हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरो मन्महादन मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 22-ാം അധ്യായം ശ്ലോകം 1. പുതിയൊരു അധ്യായം തുടങ്ങുകയാണ്. 22-ാമത്തെ അധ്യായം കർദമ മുനിയുടെയും ദേവഹൂതിയുടെയും വിവാഹം. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ഏവമാവിഷ്കൃതാശേഷാ ഗുണാ കർമാദയോ മുനിം സബ്രീഡാ ഇവതം സമ്രാട്ടുപാരതാമുവാചഃ. മൈത്രേയ ഉവാച. ഏവമാവിഷ്കൃതാശേഷാ ഗുണാ കർമ്മോദയോ മുനിം സബ്രീഡാ ഇവ തം സമ്രാട് ഉപാരതാമുവാചഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. മൈത്രേയ ഉവാച. ഏവമാവിഷ്കൃതാശേഷാ ഗുണാ കർമ്മോദയോ മുനിം സബ്രീഡാ ഇവ തം സാമ്രാടുപാരതാമുവാചഃ.
സംപ്രീഡ ഇവ തം സമ്രാടുപാരതമുവാചഃ മൈത്രേയ ഉവാച മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷാ ഗുണാ കർമ്മോദയോ മുനി ഗുണകർമ്മോദയോ മുനി സവ്രീഡാ ഇവ തം സാമ്രാടുപാരതാമുവാചഃ ഹരേ കൃഷ്ണ. ശ്രീജ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയുവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സവ്രീഡ ഇവ തം സമ്രാട് ഉപാരതമുവാചഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയോവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമാദയോ മുനി സവ്രീഡ ഇവ തം സമ്രാട് ഉപാരതമുവാചഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അംബുജദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സംവ്രീഡ ഇവ തം സമ്രാടുപാരതമുവാചഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനി സംവ്രീഡ ഇവം തം സമ്രാടുപാരതമുവാചഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സവ്രീഡ ഇവ തം സമ്രാടുപാരതമുവാചഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സംവ്രീഡ ഇവ തം സമ്രാടുപാരതമുവാചഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശ്രീവാസന ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയോവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സവ്രീഡ ഇവ തം സമ്രാട് ഉപാരതം ഉവാചഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനി സവ്രീഡ ഇവ തം സാമ്രാട്. ഒരു പരസ്യം വന്നു അതെ പ്രഭുജി. സവ്രീഡ ഇവ തം സമ്രാടുപരതമുവാചഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സവ്രീഡ ഇവ തം സമ്രാടുപാരതമുവാച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു.
ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സവ്രീഡ ഇവ തം സമ്രാടു ഭാരതമുവാച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സംവ്രീഡ ഇവ തം സമ്രാടു ഭാരതമുവാച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ രമണി മാതാജി ഇപ്പൊ ചെല്ലാൻ പറ്റുമോ? ചെല്ലിക്കും. നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടാവും അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. നിർമ്മല മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സംവ്രീഡ ഇവ തം സാമ്രാടു ഭരതമുവാച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സംവ്രീഡ ഇവ തം സാമ്രാട് ഭരതമുവാച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ മാതാജി ചോദിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. മൈത്രേയോ വാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയ മുനിം സവ്രീഡ ഇവ തം സമ്രാടു ഭാരതമുവാച. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച ഏവമാവിഷ്കൃതാശേഷ ഗുണകർമ്മോദയോ മുനിം സവ്രീഡ ഇവ തം സമ്രാടു ഭാരതമുവാച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. മൈത്രേയ ഉവാച. മൈത്രേയ മുനി പറഞ്ഞു ഏവം അപ്രകാരം ആവിഷ്കൃത വിവരിക്കപ്പെട്ട അശേഷ എല്ലാം ധാർമ്മിക ഗുണങ്ങളുടെ കർമ്മങ്ങളുടെ ഉദയ മഹത്വം മുനി മഹാമുനി സവ്രീഡ വിനീതനായി ഇവ അങ്ങനെയാണെങ്കിലും തം അവനെ കർദമൻ സമ്രാട്ട് മനു ചക്രവർത്തി ഉപാരതം നിശബ്ദം ഉവാചഹ അഭിസംബോധന ചെയ്തു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീ മൈത്രേയൻ പറഞ്ഞു ചക്രവർത്തിയുടെ നാനാവിധ യോഗ്യതകളുടെയും കർമ്മങ്ങളുടെയും മഹത്വം വിവരിച്ച ശേഷം മൗനം പൂണ്ട മഹർഷിയോട് അതിയായ വിനയം തോന്നിയ ചക്രവർത്തി താഴെ പറയും പോലെ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തു. രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മനോരുവാച ബ്രഹ്മാസൃജസുമുഖതോ യുഷ്മാനാമാത്മ പരീസ്വയാ ചന്ദോമയസ്തവോ വിദ്യാ യോഗയുക്താനലംബടാൻ. മനോരുവാച ബ്രഹ്മാസൃജസുമുഖതോ യുഷ്മാനാമാത്മ പരീപ്സയാ ചന്ദോമയസ്തവോ വിദ്യാ യോഗയുക്താനലംബടാൻ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളു. ശോഭമാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനോരുവാച
ब्रह्मास्पृत्सुमुखदो युष्मानात्मपरीक्षया छन्दोमयस्तपो विद्या योगयुक्तलम्बडान् हरे कृष्ण हरे कृष्ण तानु प्रदीप माता जी हरे कृष्ण हरे कृष्ण प्रभु जी। हरे कृष्ण ओम नमो भगवते वासुदेवाय। मनुरुवाच ब्रह्मास्रजत् स्वमुखतो योष्मानात्मपरीप्सया छन्दोमयास्तपो विद्या योगयुक्तानलम्बडान्। हरे कृष्ण प्रभु जी। हरे कृष्ण वासुंदा माता जी चलिए हरे कृष्ण हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। ब्रह्मा सृजत् स्वमुखतो हरे कृष्ण। ओम नमो भगवते वासुदेवाय। मनुरुवाच ब्रह्मा सृजत् स्वमुखतो युष्मानात्मा परीप्सया छन्दोमयस्तपो विद्या योगयुक्तानलम्बडान्। हरे कृष्ण प्रभु जी। हरे कृष्ण सावित्री कृपे श्री देवदास माता जी हरे कृष्ण माता जी हरे कृष्ण प्रभुजी नमस्कारं प्रभुजी ओम नमो भगवते वासुदेवाय मनुरुवाच ब्रह्मा स्वमुखदो युष्मानात्मा परीप्सया छन्दोमयस्तपो विद्या योगयुक्तानलम्बडान् हरे कृष्ण प्रभुजी हरे कृष्ण कृष्ण माता जी जोली को कृष्ण हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। मनुरुवाच ब्रह्मा सृजत् स्वमुखदो युष्मानात्मपरीप्सया छन्दोमयस्तपो विद्या योगयुक्तानलम्बडान्। हरे कृष्ण हरे कृष्ण सुप्रभु माता जी जोली को कृष्ण हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। मनुरुवाच ब्रह्मा सृजत् स्वमुखतो युष्मानात्मपरीप्सया छन्दोमयस्तपो विद्या योगयुक्तानलम्बडान्। हरे कृष्ण प्रभु जी। हरे कृष्ण अनिता कुमारी माता जी जोली को हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। मनुरुवाच ब्रह्मा सृजत् स्वमुखतो युष्मानात्मपरीप्सया छन्दोमयस्तपो विद्या योगयुक्तानलम्बडान्। हरे कृष्णा प्रभु जी। हरे कृष्ण डॉक्टर मरियम माता जी हरे कृष्ण माता जी हरे कृष्ण प्रभु जी ओम चलिए नमो भगवते वासुदेवाय मनुरुवाच ब्रह्मा सृजत् स्वमुखतो युष्मानात्मपरीप्सया छन्दोमयस्तपो विद्या योगयुक्तानलम्बडान्। हरे कृष्ण प्रभु जी हरे कृष्ण गीतासी माता जी हरे कृष्ण माता जी हरे कृष्ण प्रभु जी। चलिए हरे कृष्ण ओम नमो भगवते वासुदेवाय। मनुरुवाच ब्रह्मा सृजत् स्वमुखतो युष्मानात्मपरीप्सया छन्दोमयस्तपो विद्या योगयुक्तानलम्बडान्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी जयमिला माता जी जोली को हरे कृष्ण हरे कृष्ण प्रभु जी ओम नमो भगवते वासुदेवाय मनुरुवाच ब्रह्मा सृजत् स्वमुखदो युष्मानात्मपरीप्सया छन्दोमयस्तपो विद्या योगयुक्तानलम्बडान्। हरे कृष्ण प्रभु जी हरे कृष्ण हरे कृष्ण माता जी ओके हरे कृष्ण अनिता कृष्ण देवदास माता जी हरे कृष्ण हरे कृष्णा प्रभु जी। चलो ओम नमो भगवते वासुदेवाय। मनुरुवाच ब्रह्मा सृजत् स्वमुखतो युष्मानात्मा परीप्सया छन्दोमयस्तपो विद्या योगयुक्तानलम्बडान्। हरे कृष्णा प्रभु जी। हरे कृष्ण गीता वरद माता जी हरे कृष्ण हरे कृष्ण हरे कृष्ण प्रभुजी चलिए मनुरुवाच
ബ്രഹ്മാശ്രജസ്വമുഖതോ യുഷ്മാനാത്മപരീപ്സയ ചന്ദോമയസ്തഭോ വിദ്യ യോഗയുക്താനലംബടാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുവാച ബ്രഹ്മാസൃജസ്വമുഖതോ യുഷ്മാനാത്മപരീക്ഷയ ഛന്ദോമയസ്തഭോ വിദ്യ യോഗയുക്താനലംബടാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. മനു ഉവാച പറഞ്ഞു, ബ്രഹ്മദേവൻ അസൃജ സൃഷ്ടിച്ചു, സ്വമുഖത അദ്ദേഹത്തിന്റെ മുഖത്തു നിന്ന്, യുഷ്മാൻ നിങ്ങൾ അഥവാ ബ്രാഹ്മണർ, ആത്മപരീപ്സയ വിസ്തരണത്താൽ അവനെ തന്നെ സംരക്ഷിക്കുവാൻ, ഛന്ദഹമയ വേദങ്ങളുടെ രൂപം, തപവിദ്യ യോഗയുക്താൻ തപോജ്ഞാന നിഗൂഢ ശക്തികളാൽ പൂരിതമായ, അലംപടാൻ ഇന്ദ്രിയ സംതൃപ്തിയിൽ വിരക്തനായ. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്തത്താണ് ശ്രീല പ്രഭുപാദിന്റെ. മനു മറുപടി പറഞ്ഞു, വേദത്തിന്റെ മൂർത്തരൂപമായ ബ്രഹ്മദേവൻ വൈദിക വിജ്ഞാനത്തിൽ സ്വയം വിസ്തരിക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തിന്റെ മുഖത്തു നിന്നും തപോജ്ഞാന നിഗൂഢ ശക്തികൾ തികഞ്ഞവരും ഇന്ദ്രിയാസ്വാദനത്തിൽ വിരക്തരുമായ അവിടത്തെ പോലുള്ള ബ്രാഹ്മണരെ സൃഷ്ടിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ആത്യന്തിക സത്യത്തിന്റെ അതീന്ദ്രിയ ജ്ഞാന പ്രചരണമാണ് വേദങ്ങളുടെ ലക്ഷ്യം. ബ്രാഹ്മണർ പരമോന്നതനായ വ്യക്തിയുടെ വക്തത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാകിയാൽ അവർ ഭഗവാന്റെ മഹിമകൾ പ്രചരിപ്പിക്കുന്നതിനുള്ള വേദങ്ങളുടെ പ്രചാരകരാകാൻ അർത്ഥമാക്കപ്പെട്ടവരാണ്. എല്ലാ വേദങ്ങളും പരമദിവ്യത പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് ഭഗവത്ഗീതയിലും ഭഗവാൻ കൃഷ്ണൻ പറയുന്നു. ബ്രാഹ്മണർ പൂർണ്ണ യോഗശക്തിയുള്ളവരും ഇന്ദ്രിയാസ്വാദന വ്യഗ്രതയിൽ നിന്ന് മുക്തരുമാണെന്ന് ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഇവിടെ ഭൗതിക ലോകത്തിൽ രണ്ടു തരം തൊഴിലുകളുണ്ട്. ഇന്ദ്രിയങ്ങളുടെ പ്രീണനമാണ് ഒരു തൊഴിൽ, മറ്റേത് ഭഗവാനെ അദ്ദേഹത്തിന്റെ മഹത്വങ്ങളാൽ സന്തുഷ്ടനാകാൻ വേണ്ടിയുള്ള ആധ്യാത്മിക പ്രവർത്തനങ്ങൾ. ഇന്ദ്രിയ പ്രീണനത്തിൽ മുഴുകിയിട്ടുള്ളവർ അസുരന്മാരെന്നും, ഭഗവാന്റെ മഹത്വങ്ങൾ പ്രചരിപ്പിക്കുന്നവർ അഥവാ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ സംതൃപ്തരാക്കുന്നവർ ദേവന്മാരെന്നും വിളിക്കപ്പെടുന്നു. ബ്രാഹ്മണർ പരമോന്നതന്റെ വിരാട് പുരുഷന്റെ മുഖത്തു നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന് ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പ്രസ്താവിച്ചിരിക്കുന്നു. അതുപോലെ ക്ഷത്രിയർ അദ്ദേഹത്തിന്റെ ഭുജങ്ങളിൽ നിന്നും, വൈശ്യർ അദ്ദേഹത്തിന്റെ അരക്കെട്ടിൽ നിന്നും, ശൂദ്രർ അദ്ദേഹത്തിന്റെ കാലുകളിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നു. ബ്രാഹ്മണർ സന്യാസ തപസ്സുകൾക്കും പഠനത്തിനും ജ്ഞാനത്തിനും വേണ്ടി വിശേഷ ലക്ഷ്യമാക്കപ്പെട്ടവരും എല്ലാവിധ ഇന്ദ്രിയാസ്വാദനങ്ങളിൽ നിന്നും മുക്തരുമാണ്. പ്രഭുപാദ് വിജയ്. മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രാണായ അസൃജസ്മാൻ ദേഹ സഹസ്രപാത് ഹൃദയം തസ്യ ഹി ബ്രഹ്മ ക്ഷത്രമംഗം പ്രജശ്യതി. തത്രാണായ സൃജസ്മാൻ ദേഹ തത്രാണായ സൃജസ്മാൻ ദോ സഹസ്രപാ ഹൃദയം തസ്യ ഹി ബ്രഹ്മ ക്ഷത്രമംഗം പ്രജശ്യതി. തത്രാണായ സൃജസ്മാൻ ദോ സഹസ്രപാ ഹൃദയം തസ്യ ഹി ബ്രഹ്മ ക്ഷത്രമംഗം പ്രജശ്യതി. തത്രാണായ ബ്രാഹ്മണരുടെ സംരക്ഷണത്തിനായി അസൃജ സൃഷ്ടിച്ചു, ചാവും, അസ്മാൻ ഞങ്ങൾ ക്ഷത്രിയർ, ദോ സഹസ്രാത് അദ്ദേഹത്തിന്റെ 1000 കൈകളിൽ നിന്നും, സഹസ്രപാത് 1000 കാലുകളുള്ള പരമോന്നത രൂപി അഥവാ വിശ്വരൂപം, ഹൃദയം തസ്യ അദ്ദേഹത്തിന്റെ ഹി വേണ്ടി, ബ്രഹ്മ ബ്രാഹ്മണർ, ക്ഷത്രം ക്ഷത്രിയർ, അംഗം കൈകൾ, പ്രജശ്യതേ പറയപ്പെട്ടു. കീർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് ജയ്. 1000 ചരണങ്ങളുള്ള ആ പരമോന്നത രൂപൻ ബ്രാഹ്മണരുടെ സംരക്ഷണാർത്ഥം അദ്ദേഹത്തിന്റെ 1000 കരങ്ങളിൽ നിന്നും ഞങ്ങൾ ക്ഷത്രിയരെ സൃഷ്ടിച്ചു. അതിനാൽ ബ്രാഹ്മണർ അദ്ദേഹത്തിന്റെ ഹൃദയവും ക്ഷത്രിയർ അദ്ദേഹത്തിന്റെ കരങ്ങളുമാണെന്ന് പറയുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ബ്രാഹ്മണർ സംരക്ഷിക്കപ്പെട്ടാൽ സംസ്കാരത്തിന്റെ ശിരസ് സംരക്ഷിക്കപ്പെടുമെന്നതിനാൽ അവരുടെ സുരക്ഷിതത്വത്തിനും പരിപാലനത്തിനും ഉദ്ദേശിക്കപ്പെട്ടവരാണ് ക്ഷത്രിയർ. ബ്രാഹ്മണർ സമൂഹ ഗാത്രത്തിന്റെ ശിരസായി കരുതപ്പെടുന്നു. ശിരസ് വിഭ്രാന്തരഹിതവും വിവേകപൂർണവുമാണെങ്കിൽ മറ്റെല്ലാം ഉചിത സ്ഥാനത്തും സ്ഥിതിയിലുമാകും.
ഭഗവാൻ ഇപ്രകാരം വിവരിക്കുന്നു. നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ഹിതായച. ആദ്യം ബ്രാഹ്മണർക്കും പശുക്കൾക്കും പിന്നീട് സമൂഹത്തിലെ മറ്റുള്ളവർക്കും ജഗദ്ദിതായ സംരക്ഷണം നൽകുന്നു. പശുക്കളുടെയും ബ്രാഹ്മണരുടെയും സംരക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ലോകത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് അദ്ദേഹം ഇച്ഛിക്കുന്നു. അപ്രകാരം ബ്രാഹ്മണീയ സംസ്കാരവും ഗോസംരക്ഷണവും മാനവിക നാഗരികതയുടെ അടിസ്ഥാന തത്വങ്ങളാകും. ക്ഷത്രിയർ ബ്രാഹ്മണരെ സംരക്ഷിക്കുവാൻ പ്രത്യേകം അർത്ഥമാക്കപ്പെട്ടവരാണ്. ഭഗവാന്റെ പരമോന്നതമായ ഇച്ഛ അപ്രകാരമാകിയാൽ ഗോ ബ്രാഹ്മണ ഹിതായജ. ശരീരത്തിനുള്ളിൽ ഹൃദയം വളരെ പ്രധാനപ്പെട്ട ഭാഗമായിരിക്കുന്നത് പോലെ ബ്രാഹ്മണർ സമൂഹത്തിലെ പ്രധാനപ്പെട്ട ഘടകമാണ്. ക്ഷത്രിയർ മൊത്തം ശരീരത്തെ പോലെയാണ്. മുഴുവൻ ശരീരം ഹൃദയത്തെക്കാൾ വലുതാണെങ്കിലും ഹൃദയത്തിന് തന്നെയാണ് കൂടുതൽ പ്രാധാന്യം. ചില പ്രഭുപാദിക്ക് ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. 4-ാമത്തത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യോന്യമാത്മാനാം ബ്രഹ്മക്ഷത്രം ചരഷതഃ രക്ഷതി സ്മ വയോ ദേവ സദാത്മകാ. അദോഹ്യന്യോന്യമാത്മാനം ബ്രഹ്മക്ഷത്രം ചരഷതഃ രക്ഷതി സ്മ വയോ ദേവ സദാത്മകാ. ബ്രാഹ്മണരും ക്ഷത്രിയരും തങ്ങളെ തന്നെയും പരസ്പരവും സംരക്ഷിക്കുന്നത് അതിനാലാണ്. കാരണവും ഫലവും പരിവർത്തന രഹിതവുമായ ഭഗവാൻ സ്വയം അവരെ പരസ്പരം അവരിലൂടെ സംരക്ഷിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. മാനവകുലത്തിലെ സകലരെയും ആധ്യാത്മിക സാക്ഷാത്കാരത്തിലെ ഉന്നത തലത്തിലേക്ക് ഉയർത്തുവാൻ ഉദ്ദേശിച്ചുള്ള സഹകരണ സമ്പ്രദായമാണ് വർണ്ണാശ്രമങ്ങളുടെ സമഗ്രമായ സാമൂഹിക ഘടന. ബ്രാഹ്മണർ ക്ഷത്രിയരാൽ സംരക്ഷിക്കപ്പെടാൻ ഉദ്ദേശിക്കുന്നത് പോലെ ക്ഷത്രിയർ ബ്രാഹ്മണരാൽ ആത്മീയമായി സമുദ്ധരിക്കപ്പെടാനും ഉദ്ദേശിക്കപ്പെടുന്നു. ബ്രാഹ്മണരും ക്ഷത്രിയരും അന്യോന്യം ഹൃദ്യമായി സഹകരിക്കുമ്പോൾ താഴെയുള്ള വിഭാഗങ്ങളായ വൈശ്യർ അഥവാ വ്യാപാരവും കൃഷിയും ഉപജനമാക്കിയവരും ശൂദ്രർ അഥവാ തൊഴിലാളി വർഗവും സ്വാഭാവികമായും പുഷ്ടി പ്രാപിക്കും. ആയതിനാൽ വൈദിക സമൂഹത്തിന്റെ സമഗ്രമായ വിശാല സമ്പ്രദായം മുഖ്യമായും ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും പ്രാധാന്യത്തിന്റെ അടിത്തറയിൽ നിർമ്മിതമാണ്. യഥാർത്ഥ സംരക്ഷകൻ ഭഗവാനാണെങ്കിലും സംരക്ഷണത്തിന്റെ വിഷയങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം ബ്രാഹ്മണരെ ക്ഷത്രിയരുടെയും ക്ഷത്രിയരെ ബ്രാഹ്മണരുടെയും പരസ്പര സംരക്ഷണത്തിന് വേണ്ടി സൃഷ്ടിച്ചു. അദ്ദേഹം എല്ലാ കർമ്മങ്ങളോടും താല്പര്യരഹിതനായി അകന്നു മാറി നിൽക്കുന്നു. അതുകൊണ്ട് നിർവികാര കർമ്മരഹിതൻ എന്ന് വിളിക്കപ്പെടുന്നു. അദ്ദേഹത്തിന് ചെയ്യാനൊന്നും തന്നെയില്ല. അദ്ദേഹം അത്രയേറെ മഹത്വമുള്ളവനാകിയാൽ വ്യക്തിപരമായി ഒരു കർമ്മവും അനുഷ്ഠിക്കുന്നില്ല. പ്രത്യുത അവിടുത്തെ ശക്തികളാണ് പ്രവർത്തിക്കുന്നത്. ബ്രാഹ്മണരാലും ക്ഷത്രിയരാലും നമ്മൾ ദർശിക്കുന്ന എന്തു തന്നെയായാലും ഒന്നിനുമേൽ മറ്റൊന്നിനും പ്രവർത്തനമുള്ള വ്യത്യസ്ത ഊർജങ്ങളാണ്. വ്യക്തിഗത ആത്മാവുകൾ വ്യത്യസ്തങ്ങളാണെങ്കിലും പരമോന്നതനായ വ്യക്തി പരമാത്മാവ് പരമദിവ്യ പുരുഷനായ ഭഗവാനാകുന്നു. വ്യക്തിപരമായി ഒരുവന്റെ സ്വത്വം പല ഗുണങ്ങളുടെയും കാര്യത്തിൽ മറ്റുള്ളവരുടേതിൽ നിന്നും വ്യതിരക്തമായിരിക്കും. വ്യത്യസ്തരായ വ്യക്തികൾ ബ്രാഹ്മണരെയും വൈശ്യരെയും ക്ഷത്രിയരെയും ശൂദ്രരെയും പോലെ വ്യത്യസ്ത കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുമായിരിക്കും. എങ്കിലും വ്യത്യസ്തരായ വ്യക്തിഗത ആത്മാവുകൾക്കിടയിൽ സമ്പൂർണ്ണ സഹകരണം ഉണ്ടാകുമ്പോൾ ഓരോ വ്യക്തിഗത ആത്മാവിന്റെയും ഉള്ളിൽ പരമോന്നതനായ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്ന പരമദിവ്യപുരുഷനായ ഭഗവാൻ സന്തുഷ്ടനാവുകയും അവർക്ക് സർവ്വവിധ സംരക്ഷണവും നൽകുകയും ചെയ്യും. മുമ്പ് പ്രസ്താവിച്ചതുപോലെ ബ്രാഹ്മണർ ഭഗവാന്റെ വക്തത്തിൽ നിന്നും ക്ഷത്രിയർ അദ്ദേഹത്തിന്റെ വശത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭുജങ്ങളിൽ നിന്നുമാണ് ഉൽപാദിതരായത്. വിവിധ ജാതികൾ അഥവാ സാമൂഹിക വിഭാഗങ്ങൾ വ്യത്യസ്ത തൊഴിലുകളിലാണ് ഏർപ്പെട്ടിട്ടുള്ളതെങ്കിലും അവർ പൂർണ്ണ സഹകരണത്തിലാണ് വർത്തിക്കുന്നതെങ്കിൽ ഭഗവാൻ പ്രസന്നനാകും. 4 വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും സ്ഥാപനത്തിന് പിന്നിലെ ആശയവും ലക്ഷ്യവും ഇതാണ്. വിഭിന്ന വർണ്ണാശ്രമങ്ങളിലെ അംഗങ്ങൾ കൃഷ്ണാബോധത്തിൽ പരസ്പരം പരിപൂർണമായി സഹകരിച്ചാൽ സമൂഹം ഭഗവാനാൽ പരിരക്ഷിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാ വ്യത്യസ്ത ജീവസത്തകളുടെയും ശരീരങ്ങളുടെയും ഉടമ ഭഗവാനാണെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. വ്യക്തിഗത ആത്മാവ് അവന്റെ വ്യക്തിഗത ശരീരത്തിന്റെ ഉടമയാകുന്നു. പക്ഷേ ഭഗവാൻ വ്യക്തമായി പറയുന്നു, എന്റെ പ്രിയപ്പെട്ട ഭാരത, ഞാൻ ക്ഷേത്രജ്ഞനുമാകുന്നു എന്ന് നീ അറിഞ്ഞിരിക്കണം. ക്ഷേത്രജ്ഞൻ എന്നാൽ ശരീരത്തെ അറിയുന്നവനെന്നോ ശരീരത്തിന്റെ ഉടമയെന്നോ ആണ് അർത്ഥം. വ്യക്തിഗത ആത്മാവ് വ്യക്തിഗത ശരീരത്തിന്റെ ഉടമയാണെങ്കിൽ പരമാത്മാവ് പരമദിവ്യപുരുഷനായ ഭഗവാൻ കൃഷ്ണൻ എല്ലായിടത്തുമുള്ള എല്ലാ ശരീരങ്ങളുടെയും ഉടമസ്ഥനാകുന്നു.
അദ്ദേഹം മനുഷ്യ ശരീരങ്ങളുടെ മാത്രമല്ല പക്ഷികളുടെയും മൃഗങ്ങളുടെയും മറ്റെല്ലാ ജീവസത്തകളുടെയും ശരീരങ്ങളുടെ ഉടമയാകും. ഈ ഗ്രഹത്തിലെ മാത്രമല്ല അന്യഗ്രഹങ്ങളുടെയും അവിടുന്ന് പരമോന്നതനായ ഉടമയാണ്. അതുകൊണ്ട് വിവിധ വ്യക്താത്മാവുകളെ പരീക്ഷിക്കുന്നു എന്ന കാരണത്താൽ അവിടുന്ന് വിഭജിതനാകുന്നില്ല. അദ്ദേഹം ഏകമായും മാറ്റമില്ലാതെ എല്ലായ്പ്പോഴും അത് തന്നെയായും തുടർന്നു. സൂര്യൻ ആകാശത്തിന്റെ ഉച്ചസ്ഥായിയിൽ സകലരുടെയും ശിരസ്സുകൾക്ക് മീതെ പ്രത്യക്ഷനാകുന്നത് കൊണ്ട് സൂര്യൻ വിഭജിക്കപ്പെടുന്നുവെന്ന് അർത്ഥമാക്കുന്നില്ല. ഒരുവൻ സൂര്യൻ തന്റെ തലയ്ക്ക് മുകളിൽ മാത്രമാണെന്ന് ചിന്തിക്കുന്ന അതേ സമയത്ത് തന്നെ 5000 മൈലുകൾക്ക് അപ്പുറമുള്ള മറ്റൊരു മനുഷ്യനും സൂര്യൻ തന്റെ ശിരസിന് മീതെ മാത്രമാണെന്ന തോന്നലുളവാകും. അതുപോലെ പരമാത്മാവ് പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ഏകമാകും. അതേസമയം എല്ലാ വ്യക്തി ആത്മാവും മേൽനോട്ടത്തിനായി അദ്ദേഹം വ്യക്തിപരമായി ആവിർഭവിക്കുകയും ചെയ്തു. വ്യക്തിഗത ആത്മാവും പരമാത്മാവും ഒന്നാണെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. ആത്മാവും ആത്മാവെന്ന നിലയിൽ ഗുണപരമായി ഏകമാണെങ്കിലും വ്യക്തിഗത ആത്മാവും പരമാത്മാവും വിഭിന്നങ്ങളാണ്. ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. 5-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. തവ സന്ദർശനാദേവാ ചിന്നാമേ സർവ സംശയഃ സ്വയം ഭഗവാൻ പ്രീത്യാ ധർമ്മമാഹാരിരശിഷു. തവ സന്ദർശനാദേവാ ചിന്നാമേ സർവ സംശയഃ സ്വയം ഭഗവാൻ പ്രീത്യാ ധർമ്മമാഹാരിരശിഷു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീപ്രഭുപാദ് ജയ്. സ്വന്തം പ്രജകളെ സംരക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു രാജാവിന്റെ കർത്തവ്യങ്ങളെ കുറിച്ച് അങ്ങയുടെ ഭഗവത്പദം വളരെ ദയാപൂർവം വ്യക്തവുമായി വിശദീകരിച്ചു തന്നതിനാൽ അങ്ങയെ സന്ധിച്ചതോടെ എന്റെ എല്ലാ സംശയങ്ങളും പരിഹരിക്കും. ഭാവാർത്ഥം. ശ്രീപ്രഭുപാദ്. മഹാനായൊരു വിശുദ്ധ വ്യക്തിയെ ദർശിക്കുവാൻ കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഫലത്തെക്കുറിച്ചാണ് മനു ഇവിടെ വിവരിച്ചത്. ഒരുവൻ എല്ലായ്പ്പോഴും വിശുദ്ധ വ്യക്തികളോട് സഹവാസം പുലർത്തണമെന്ന് ചൈതന്യ ഭഗവാൻ പറയും. എന്തുകൊണ്ടെന്നാൽ അവൻ ഒരു വിശുദ്ധ വ്യക്തിയുമായി ഒരു നിമിഷത്തേക്കെങ്കിലും ഉചിതമായ സഹവാസം സ്ഥാപിച്ചാൽ അവൻ എല്ലാ പരിപൂർണതയും കൈവരിക്കുവാൻ കഴിയും. ഒരുവനെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പരിപാവനമായ ഒരു വ്യക്തിയെ സന്ധിക്കാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം ആർജിക്കുകയാൽ അവന്റെ മനുഷ്യ ജീവിതത്തിന്റെ സമഗ്ര ദൗത്യം സഫലമാവും. നമ്മുടെ വ്യക്തിപരമായ അനുഭവത്തിൽ നമുക്ക് മനുവിന്റെ ഈ പ്രസ്താവനയുടെ വസ്തുനിഷ്ഠമായ ദൃഷ്ടാന്തമുണ്ട്. ഒരിക്കൽ നമുക്ക് വിഷ്ണുപാദ ശ്രീമദ് ഭക്തിസിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജുമായി സന്ധിക്കുവാൻ അവസരം ലഭിക്കുകയും പ്രഥമ ദർശന മാത്രയിൽ തന്നെ അദ്ദേഹം തന്റെ ഈ സന്ദേശം പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രഭാഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതിനുള്ള തയ്യാറെടുപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അദ്ദേഹം അത് ആഗ്രഹിക്കുകയും നമ്മൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൃപയാൽ അവിടുത്തെ ആജ്ഞ നടപ്പാക്കുന്നതിൽ വ്യാപൃതരായിരിക്കുകയും അത് നമ്മളെ ഭൗതിക പ്രവൃത്തികൾ ചെയ്യേണ്ടി വരുന്ന തൊഴിലുകളിൽ നിന്നും മോചിപ്പിച്ച് രക്ഷിച്ച് നമുക്ക് അതീന്ദ്രിയമായ ഒരു തൊഴിൽ നൽകുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ഒരുവൻ പരിപൂർണമായും അതീന്ദ്രിയ കർത്തവ്യങ്ങളിൽ നിന്ന് നിരതനായിട്ടുള്ള ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിന്റെ അനുഗ്രഹം നേടുകയും ചെയ്താൽ അവന്റെ ജീവിത ദൗത്യം സമ്പൂർണമാകും. ഒരുവിന് ആയിരക്കണക്കിന് ജീവിതങ്ങൾ കൊണ്ട് നേടാൻ കഴിയാത്തവ ഒരു വിശുദ്ധ വ്യക്തിയെ കണ്ടുമുട്ടാൻ അവസരം ലഭിക്കുന്ന വർഷം ഒറ്റ നിമിഷം കൊണ്ട് നേടാൻ കഴിയും. അതുകൊണ്ട് ഒരുവൻ എപ്പോഴും വിശുദ്ധരായ വ്യക്തികളോട് സഹവസിക്കണമെന്നും സാധാരണ മനുഷ്യരുമായുള്ള സഹവാസം കഴിവതും ഒഴിവാക്കാൻ യത്നിക്കണമെന്നും വൈദിക സാഹിത്യം ആധികാരികമായി നിർദ്ദേശിച്ചു. എന്തുകൊണ്ടെന്നാൽ ഒരു വിശുദ്ധ ആത്മാവിന്റെ ഒറ്റ വാക്കുകൊണ്ട് ഒരുവന് ഭൗതികമായ എല്ലാ കുരുക്കളിൽ നിന്നും മോചിതനാകാൻ കഴിയും. ഒരു വിശുദ്ധ വ്യക്തിക്ക് ആത്മീയമായി മതിയായ പുരോഗതി ഉള്ളതിനാൽ ബദ്ധാത്മാവിനെ വളരെ പെട്ടെന്ന് മോചിതനാക്കാനുള്ള ശക്തിയുണ്ട്. വ്യക്തിഗത ആത്മാവുകളുടെ വിഭിന്ന കർത്തവ്യങ്ങളെ കുറിച്ച് കർത്തവൻ വളരെ ദയാപൂർവം വിവരിച്ചതിനാൽ തന്റെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കപ്പെട്ടുവെന്ന് ഇവിടെ മനു സമ്മതിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ
മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് ജയ നിതായ ഗുരു പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇപ്പൊ നേരത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ, കർദവമുനിയുടെ ആശ്രമത്തില് ദേവഹൂതി അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായുള്ള സ്വയംഭൂമനും ശതരൂപിയും എത്തി അല്ലെ. അപ്പൊ ഈ അദ്ദേഹത്തിന്റെ പേര് തന്നെ കർദവമുനിയുടെയും ദേവഹൂതിയുടെയും വിവാഹം എന്നാണ് അല്ലെ. അവർക്ക് പുത്രനായിട്ട് ഇനി ഭഗവാൻ കപിലദേവനായിട്ട് അവതരിക്കുന്നു അല്ലെ. ഇവിടെ മൈത്രേയ മുനി വിതുരരോട് പറയുന്നതാണ്, സ്വയംഭൂ മനുവിന്റെ വിവിധ യോഗ്യതകളെയും കർമ്മങ്ങളെയും ഒക്കെ മഹത്വം വിവരിച്ച ശേഷം മൗനം പൂണ്ട കർദവ മുനിയോട് വിനയം തോന്നിയ ചക്രവർത്തി സ്വയംഭൂ മനു അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തു എന്ന് പറഞ്ഞു. കർദവ മുനിയോട് സ്വയംഭൂ മനു പറയുകയുണ്ടായി, വേദത്തിന്റെ മൂർത്തരൂപമായ ബ്രഹ്മദേവൻ വൈദിക വിജ്ഞാനത്തിന്റെ സ്വയം വിസ്തരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ മുഖത്തു നിന്നും തപോജ്ഞാന നിഗൂഢ ശക്തികൾ തികഞ്ഞവരും ഇന്ദ്രിയാസ്വാദനത്തിൽ വിദഗ്ധരുമായ അവിടുത്തെ പോലുള്ള ബ്രാഹ്മണരെ സൃഷ്ടിച്ചു അല്ലെ. ബ്രഹ്മാവിൽ നിന്നാണ് എല്ലാ സൃഷ്ടിയും ഉണ്ടായിരുന്നത്. ഇവിടെ പറയുന്നു, ബ്രഹ്മാവിന്റെ മുഖത്തു നിന്നും തപോജ്ഞാന നിഗൂഢ ശക്തികൾ തികഞ്ഞവരും ഇന്ദ്രിയാസ്വാദന വിദഗ്ധരുമായ അവിടുത്തെ പോലുള്ള ബ്രാഹ്മണരെ സൃഷ്ടിച്ചു. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭാവാർത്ഥത്തിൽ ആത്യന്തിക സത്യത്തിന്റെ അതീന്ദ്രിയ ജ്ഞാന പ്രചരണമാണ് വേദങ്ങളുടെ ലക്ഷ്യം. ബ്രാഹ്മണർ പരമോന്നതനായ വ്യക്തിയുടെ വക്തത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാകിയാൽ അവർ ഭഗവാന്റെ മഹിമകളെ പ്രചരിപ്പിക്കുന്നതിനുള്ള വേദങ്ങളുടെ പ്രചാരകരാകാൻ അർത്ഥമാക്കപ്പെട്ടവരാണ്. എല്ലാ വേദങ്ങളും പരമദൈവകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചതാണ്. ഭഗവത്ഗീതയിലും ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് അല്ലെ. ഭഗവാൻ പറയുന്നുണ്ട്, വേദേഷു സർവേരഹമേവ വേദ്യോ വേദാന്തകൃത് വേദ വിദേവ ചാർന്നു. എല്ലാ വേദങ്ങളും എഴുതിയിട്ടുള്ളത് ഭഗവാനാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടതും ഭഗവാനാണ്. എല്ലാ വേദങ്ങളും പൂർണ്ണമായിട്ടും അറിയാവുന്നതും ഭഗവാനാണ് അല്ലെ. എല്ലാ വേദങ്ങളും പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് അല്ലെ. ബ്രാഹ്മണർ പൂർണ്ണ യോഗശക്തിയുള്ളവരും ഇന്ദ്രിയ ആസ്വാദന വേഗതയിൽ നിന്നും മുക്തരുമാണെന്ന് ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു. പ്രഭാതർ പറയുന്നു, ഈ ലോകത്തിൽ രണ്ടു തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന് സ്വന്തം ഇന്ദ്രിയങ്ങളുടെ പ്രീണമായിട്ടുള്ളവര്, മറ്റൊന്ന് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ സംതൃപ്തരാക്കാനായിട്ട് സേവനം ചെയ്യുന്നത്. അങ്ങനെ രണ്ടു തരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ബ്രാഹ്മണരും മറ്റുള്ളവരൊക്കെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കുന്നതിനായിട്ടുള്ള സേവനങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പോ അതുപോലെ തന്നെ ക്ഷത്രിയര് ബ്രഹ്മാവിന്റെ കൈകളിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞു. വൈശ്യര് ബ്രഹ്മാവിന്റെ അരക്കെട്ടിൽ നിന്നും, ശൂദ്രർ ബ്രഹ്മാവിന്റെ കാലുകളിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. ഓരോരോ നേരത്തെ പറഞ്ഞു അല്ലെ, ഓരോ വിഭാഗത്തിനും ഓരോ വർണ്ണത്തിനും ഓരോരോ കടമകൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ബ്രാഹ്മണർ വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ക്ഷത്രിയർ യുദ്ധം ചെയ്യുക, വൈശ്യര് കൃഷി, വാണിജ്യം, ഗോരക്ഷ എന്നിവ, ശൂദ്രർ മറ്റുള്ള എല്ലാവരെയും സഹായിക്കുക എന്നുള്ളത്.
മൂന്നാമത്തെ ശ്ലോകം പറയുന്നു 1000 ചരണങ്ങളുള്ള ആ പരമോന്നത രൂപൻ ബ്രാഹ്മണരുടെ സംരക്ഷണാർത്ഥം അദ്ദേഹത്തിന്റെ 1000 കരങ്ങളിൽ നിന്നും ഞങ്ങൾ ക്ഷത്രിയരെ സൃഷ്ടിക്കും. അതിനാൽ ബ്രാഹ്മണർ അദ്ദേഹത്തിന്റെ ഹൃദയവും ക്ഷത്രിയർ അദ്ദേഹത്തിന്റെ കരങ്ങളുമാണെന്ന് പറയും. അല്ലെ, ഭഗവാന്റെ വിശ്വരൂപം കാണിക്കില്ല അല്ലെ. ആ വിശ്വരൂപത്തിന്റെ 1000 കൈകളിൽ നിന്നാണ് ക്ഷത്രിയരെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്രാഹ്മണര് പറയുന്നു ആ വിശ്വരൂപത്തിന്റെ തലയാണെന്ന് ബ്രാഹ്മണരാണ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഹൃദയവും ക്ഷത്രിയർ അദ്ദേഹത്തിന്റെ കരങ്ങളുമാണെന്ന് പറയപ്പെടുന്നു. അതിൽ പറയുന്നു ബ്രാഹ്മണർ സംരക്ഷിക്കപ്പെട്ടാൽ സംസ്കാരത്തിന്റെ ശിരസ് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അവരുടെ സുരക്ഷിതത്തിനും പരിപാലനത്തിനും ഉദ്ദേശിക്കപ്പെട്ടവരാണ് ക്ഷത്രിയർ എന്ന് പറയുന്നത്. അപ്പൊ ഈ സംസ്കാരത്തിന്റെ സമൂഹത്തിന്റെ ശിരസ്സാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അപ്പൊ അത് സംരക്ഷിക്കപ്പെടുന്നതിനാൽ എല്ലാം സംരക്ഷിതമാവും അല്ലെ. അവരുടെ സംരക്ഷണത്തിനായിട്ടാണ് ക്ഷത്രിയരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ക്ഷത്രിയരെ ഭഗവാന്റെ കൈകളാണെന്ന് പറയും. ബ്രാഹ്മണർ സമൂഹഗാത്രത്തിന്റെ ശിരസായി കരുതപ്പെടുന്ന ശിരസ് വിഭ്രാന്തരഹിതവും വിവേകപൂർണവുമാണെങ്കിൽ മറ്റെല്ലാം ഉചിത സ്ഥാനത്തും സ്ഥിതിയിലുമായിരിക്കും. ശിരസ് വിഭ്രാന്തരഹിതവും വിവേകപൂർണവുമാണെങ്കിൽ മറ്റെല്ലാം ഉചിത സ്ഥാനത്തും സ്ഥിതിയിലുമാകും. ശിരസ്സാണ് അല്ലെ എല്ലാം നടത്തുന്നത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ബ്രാഹ്മണരാണ് മറ്റുള്ളവർക്കൊക്കെ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. ഇപ്പൊ ക്ഷത്രിയനായാലും രാജാവായാലും എല്ലാം ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നത് ശിരസ്സാണ് അല്ലെ. ആ ശിരസ് നല്ലതാണെങ്കിൽ മറ്റുള്ളതൊക്കെ അല്ലെ. അപ്പൊ ബ്രാഹ്മണര് നല്ലതാണെങ്കിൽ ക്ഷത്രിയരും മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ കിട്ടുകയാണെങ്കിൽ ക്ഷത്രിയരും മറ്റുള്ളവരും വൈശ്യരും എല്ലാം സമൂഹത്തില് നല്ല രീതിയിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യും അല്ലെ. ഇപ്പൊ ശിരസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അടുത്ത ദിവസം ഒരു ഉയർന്ന വൈഷ്ണവന്റെ ക്ലാസ് കേൾക്കും. അപ്പൊ അതില് അദ്ദേഹം ഒരു തമാശ രൂപ പറയുന്നുണ്ട്. അദ്ദേഹം ഒരു വിദേശത്ത് പോയപ്പോൾ പറഞ്ഞു അവിടെയൊക്കെ ഗൃഹസ്ഥരായിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അവര് പറയുകയുണ്ടായി ഗൃഹനാഥന്മാർക്ക് നമ്മൾ പ്രത്യേക പരിഗണന കൊടുക്കുന്നു. അവര് ശിരസാണ്, അവരെ ഒരു ശിരസായിട്ട് നമ്മൾ കാണും. ഇത് പറഞ്ഞു കിട്ടുന്നത് തന്നെ അതിന്റെ ബാക്കിയായിട്ട് പറയുകയുണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചു, അപ്പോ മാതാജി മാറല്ലോ, അപ്പൊ എന്താണ് സ്ത്രീജനങ്ങളൊക്കെ എന്നോട് ചോദിച്ചപ്പോ അത് കഴുത്താണ്. കഴുത്ത് തീരുമാനിക്കും ശിരസ് എങ്ങോട്ട് നീങ്ങണം എന്നുള്ളത്. അദ്ദേഹം തമാശ രൂപത്തിലായാലും മതി. അപ്പൊ ശിരസ് എങ്ങോട്ട് നീങ്ങണമെന്ന് ആര് കഴുത്ത് തീരുമാനിക്കും. കഴുത്ത് തീരുമാനിക്കുന്ന പോലെ ശിരസ് ചലിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയല്ല ഇവിടെ പറയുന്നത്. ബ്രഹ്മാവിന്റെ ശിരസ്സാണ് ഭഗവാന്റെ ശിരസ്സാണ് ബ്രാഹ്മണരായിട്ടുള്ളത് എന്ന് പറയുന്നു. ക്ഷത്രിയർ എന്ന് പറയുന്നത് ആ വിശ്വരൂപത്തിന്റെ കൈകളായിട്ടും പറയപ്പെടുന്നു. അപ്പൊ അങ്ങനെ ശിരസിനെ സംരക്ഷിക്കുവാനായിട്ട് കൈകളുണ്ട് അല്ലെ. നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നത് കൈകളാണ് അല്ലെ, മറ്റുള്ളവരിൽ നിന്നും. അപ്പൊ അതുപോലെ തന്നെ ക്ഷത്രിയരും ബ്രാഹ്മണരുടെ സംരക്ഷണത്തിനായിട്ടുണ്ട്. ആ ക്ഷത്രിയർക്ക് ഉപദേശങ്ങൾ കൊടുക്കേണ്ടത് ബ്രാഹ്മണരാണ്. ഇപ്പൊ ഭഗവാന്റെ പ്രണാമം മന്ത്രത്തിൽ തന്നെ പറയുന്നത് അല്ലെ. നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ജനതായ കൃഷ്ണായ ഗോവിന്ദായ നമോ. ഗോവിന്ദൻ എന്ന് പറയുന്നത് ബ്രാഹ്മണർക്കും ഗോക്കൾക്കും എല്ലാം വളരെ പ്രിയപ്പെട്ടവരാണ്. അവരുടെ സംരക്ഷകനാണ് അല്ലെ. ഭഗവാന് പ്രിയപ്പെട്ടവരാണ് ബ്രാഹ്മണരും പശുക്കളൊക്കെ. അവരുടെ സംരക്ഷകനാണ് ഭഗവാൻ. എവിടെയാണോ ബ്രാഹ്മണരും ഗോക്കളൊക്കെ സംരക്ഷിക്കപ്പെടുന്നത്, ആദരിക്കപ്പെടുന്നത്, സംരക്ഷിക്കപ്പെടുന്നത്, അവിടം ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും അല്ലെ. എവിടെയാണ് ഗോക്കളെയൊക്കെ കൊല്ലുകയും ബ്രാഹ്മണരൊക്കെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നത്, അവിടെ നാശമായിരിക്കും. പശുക്കളുടെയും ബ്രാഹ്മണരുടെയും സംരക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ലോകത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ അദ്ദേഹം ഇച്ഛിക്കുന്നു. അപ്രകാരം ബ്രാഹ്മണീയ സംസ്കാരവും ഗോസംരക്ഷണവും മാനവിക നാഗരികതയുടെ അടിസ്ഥാന തത്വങ്ങളാണ്. ക്ഷത്രിയർ ബ്രാഹ്മണരെ സംരക്ഷിക്കുവാൻ പ്രത്യേകം അർത്ഥമാക്കപ്പെട്ടവരാണ്. ഭഗവാന്റെ പരമോന്നതിരിച്ച അപ്രകാരമാകിയാൽ ഗോബ്രാഹ്മണ ഹിതായ ശരീരത്തിനുള്ളിൽ
ഹൃദയം വളരെ പ്രധാനപ്പെട്ട ഭാഗമായിരുന്നല്ലോ. ബ്രാഹ്മണ സമൂഹത്തിലെ പ്രധാന ഘടകമാണ്. ക്ഷത്രിയർ മൊത്തം ശരീരത്തെ പോലെയാണ്. മുഴുവൻ ശരീരം ഹൃദയത്തെക്കാൾ വലുതാണെങ്കിലും ഹൃദയത്തിന് തന്നെയാണ് കൂടുതൽ പ്രാധാന്യം. ഇവിടെ പറയുന്നത് ബ്രാഹ്മണരുടെ സംരക്ഷണത്തിനായിട്ടാണ് ക്ഷത്രിയരെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പൊ ക്ഷത്രിയർക്ക് ഉപദേശങ്ങൾ നൽകുന്നത് ബ്രാഹ്മണരാണ് അല്ലെ. പഴയ രാജാക്കന്മാരൊക്കെ നോക്കി അവർക്കൊക്കെ ഉപദേശകരായിട്ടുള്ളത് വലിയ വലിയ പണ്ഡിതരായിട്ടുള്ള ബ്രാഹ്മണരായിരിക്കും അല്ലെ. ഇന്നത്തെ ഭരണാധികാരികൾക്കൊക്കെ ഉപദേശകരായിട്ട് ഉപുദ്ധി കൂടുതലായിട്ടുള്ള ആൾക്കാരായിരിക്കും ഉണ്ടാവും അല്ലെ. എങ്ങനെ പല തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തി അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം, എങ്ങനെയൊക്കെ മറ്റുള്ളവരെ കബളിപ്പിക്കാം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഉപുദ്ധിയുള്ളവരെയാണ് ഇന്ന് തെരഞ്ഞെടുക്കുക അല്ലെ, ഇങ്ങനത്തെ ഉപദേശകരായിട്ട്. എന്നാൽ പഴയ രാജാക്കന്മാരൊക്കെ അവരൊക്കെ അത്രയും ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ളവരെ ആയിരുന്നു തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെയുള്ള ബ്രാഹ്മണരെയായിരുന്നു. അവരുടെ ഉപദേശങ്ങൾ കേട്ട് രാജ്യം ഭരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഐശ്വര്യത്തോടും സമൃദ്ധിയോടും സന്തോഷത്തോടും കൂടി ഭരിക്കാനായിട്ടും എല്ലാ പ്രജകളെയും സംരക്ഷിക്കുവാനായിട്ടും സാധിച്ചു. 4-ാമത്തെ ശ്ലോകം പറയുന്നു, ബ്രാഹ്മണരും ക്ഷത്രിയരും തങ്ങളെ തന്നെയും പരസ്പരം സംരക്ഷിക്കുന്നത് അതിനാലാണ്. കാരണവും ഫലവും പ്രവർത്തനരഹിതമായ ഭഗവാൻ സ്വയം അവരെ പരസ്പരം അവരിലൂടെ സംരക്ഷിക്കുന്നു. അതിലൂടെ പറഞ്ഞു, ബ്രാഹ്മണരും ക്ഷത്രിയരും അന്യോന്യം ഹൃദ്യമായി സഹകരിക്കുമ്പോൾ താഴെയുള്ള വിഭാഗങ്ങളായ വൈശ്യരും അഥവാ വ്യാപാരവും കൃഷിയും ഉപജീവനമാക്കിയൊരു ശൂദ്രർ അഥവാ തൊഴിലാളി വർഗവും സ്വാഭാവികമായും പുഷ്ടി പ്രാപിക്കുമായതിനാൽ വൈദിക സമൂഹത്തിന്റെ സമഗ്രമായ വിശാല സമ്പ്രദായം മുഖ്യമായും ബ്രാഹ്മണരുടെ ക്ഷത്രിയരുടെയും പ്രാധാന്യത്തിന്റെ അടിത്തറയിൽ നിർമ്മിതമാണ്. യഥാർത്ഥ സംരക്ഷകൻ ഭഗവാനാണെങ്കിലും സംരക്ഷണത്തിന്റെ വിഷയങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം ബ്രാഹ്മണരുടെ ക്ഷത്രിയരെ ബ്രാഹ്മണരുടെയും പരസ്പര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ചു പറഞ്ഞു. അദ്ദേഹം എല്ലാ കർമ്മങ്ങളോടും താല്പര്യത്തിനായി അകന്നു മാറി നിൽക്കുന്നത്. അതുകൊണ്ട് നിർവികാര കർമ്മരഹിതൻ എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ തന്നെയില്ല. അദ്ദേഹം അത്രയേറെ മഹത്വമുള്ളവനാകിയാൽ വ്യക്തിപരമായ ഒരു കർമ്മവും അനുഷ്ഠിക്കുന്നില്ല. പ്രത്യേക അവിടുത്തെ ശക്തികളാണ്. ബ്രാഹ്മണരായാലും ക്ഷത്രിയരായാലും നമ്മൾ ദർശിക്കുന്ന എന്ത് തന്നെയായാലും ഒന്നിനു മേലും മറ്റൊന്നിന് പ്രവർത്തനമുള്ള വ്യത്യസ്ത ഊർജ്ജങ്ങളാണ് അല്ലെ. എല്ലാം ഭഗവാനിൽ നിന്ന് സൃഷ്ടിച്ചു തന്നെയാണ്. അപ്പോൾ ഓരോരോ തരത്തിലും ഒരാൾ മറ്റുള്ളവരെ സംരക്ഷിക്കുവാനായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതുപ്രകാരം ഓരോരോ അല്ലെ ബ്രാഹ്മണർ ഉപദേശങ്ങൾ നൽകുന്നു, ക്ഷത്രിയര് ആ ഉപദേശങ്ങൾ കേട്ട് രാജ്യം ഭരിക്കുന്നു. അതുപോലെ തന്നെ ആ ഉപദേശങ്ങൾ കേട്ടിട്ട് ക്ഷത്രിയരുടെ സംരക്ഷണത്തിലും ബ്രാഹ്മണരുടെ ഉപദേശത്തിലും വൈശ്യര് കൃഷി, വാണിജ്യം, കച്ചവടം ഇതൊക്കെ ചെയ്യുന്നു അല്ലെ. ശൂദ്രരും മറ്റുള്ളവരൊക്കെ സഹായിക്കുന്നു. അപ്പൊ അങ്ങനെ സാമൂഹിക വ്യവസ്ഥയിൽ നല്ല രീതിയിൽ നിലനിൽക്കാനും എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനും ഭഗവാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ചാതുർവർണ്ണം മയാസൃഷ്ടം ഗുണകർമ്മ വികാസം. നമ്മൾ പഠിച്ചു അല്ലെ, 4 വർണ്ണങ്ങളെ സൃഷ്ടിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതിനെ നല്ല രീതിയിൽ സാമൂഹിക വ്യവസ്ഥയിൽ കൊണ്ടുപോകാനായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ടുള്ളതാണ് അല്ലെ. ഇന്ന് വിമർശിക്കുന്ന പോലുള്ള എന്താ പറയാ ആ കാസ്റ്റ് ബ്രാഹ്മണിസം അല്ല അല്ലെ, ജാതിയുടെ തരത്തിലുള്ള വേർതിരിവല്ല, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് വേർതിരിച്ചിട്ടുള്ളത്. വ്യക്തിഗത ആത്മാവുകൾ വ്യത്യസ്തനാണ്. പരമോന്നതനായ വ്യക്തി പരമാത്മാവ് ഭഗവാനാണ്. ഒരുവന്റെ സ്വത്വം പല ഗുണങ്ങളുടെയും കാര്യത്തിൽ മറ്റുള്ളവരിൽ വ്യതിരക്തമായ വ്യത്യസ്തരായ വ്യക്തികളിൽ ബ്രാഹ്മണരെയും വൈശ്യനെയും ക്ഷത്രിയരെയും ശൂദ്രരെയും പോലെ വ്യത്യസ്ത കർമ്മങ്ങൾ ഏർപ്പെടുന്നവരെങ്കിലും വ്യത്യസ്തരായ വ്യക്തിഗത ആത്മാവുകളുടെ ഇടയിൽ സമ്പൂർണ്ണ സഹകരണം ഉണ്ടാകുമ്പോൾ ഓരോ വ്യക്തിഗത ആത്മാവിന്റെയും ഒരു പരമാത്മാവെ സ്ഥിതി ചെയ്യുന്ന പരമദിവ്യപുരുഷനായ ഭഗവാൻ സന്തുഷ്ടനായും അവർക്ക് സർവ്വവിധ സംരക്ഷണം നൽകുകയും ചെയ്യും. ഭഗവാന് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ 4 വിഭാഗങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കുമ്പോൾ, ഐക്യത്തോടെ പ്രവർത്തിക്കുമ്പോൾ ഭഗവാനും സന്തോഷവാനാവും. അവർക്ക് എല്ലാ സംരക്ഷണവും എല്ലാ ഐശ്വര്യങ്ങളും ഒക്കെ നൽകി. പ്രഭുപാദരും പറയും, ഇസ്കോൺ എന്ന് പറയുന്നത് എന്റെ ശരീരമാണെന്ന് പറഞ്ഞിട്ട് ഒരു ശരീരം അതിനെ ഒരു കഥയും പറയും. അച്ഛന്റെ ശരീരത്തെ എന്താ പറയാ മസാജ് ചെയ്യാനായിട്ട് മക്കളോടൊക്കെ പറയും. ഓരോരു ഒരു മകൻ കൈകൾ മസാജ് ചെയ്യാൻ, ഒരു മകൻ കാലുകൾ. അപ്പൊ അവര് ഇങ്ങനെ ചെയ്തുകൊണ്ട് സ്വത്തിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തു വലിയ ദേഷ്യത്തിലായി അവര്
ഓരോരോ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും പിടിച്ചു വലിക്കാനൊക്കെ തുടങ്ങി. അദ്ദേഹത്തിന് അതുപോലെ ആവരുതെന്ന് പ്രഭുപാദർ പറഞ്ഞു. ഇതെന്റെ ശരീരമാണ് ഇസ്കോൺ എന്ന് പറഞ്ഞു. അപ്പൊ അത് സഹകരണത്തോടെ പ്രവർത്തിക്കണമെങ്കിൽ അതുപോലെ ഇവിടെ പറഞ്ഞു എല്ലാ സമൂഹത്തിലെ 4 വർണ്ണങ്ങളും അവര് നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അവരുടെയൊക്കെ ഉള്ളിൽ പരമാത്മാവായിരിക്കുന്ന ഭഗവാനും സന്തോഷിക്കുന്നവർക്ക് എല്ലാ വിധത്തിലുള്ള സന്തോഷവും നൽകി. വ്യക്തിഗത ആത്മാവും പരമാത്മാവും ഒന്നാണെന്ന് ആത്മാവും അല്ലെ, വ്യക്തിഗത ആത്മാവും പരമാത്മാവും രണ്ടും രണ്ട് തന്നെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പരമാത്മാവിന്റെ ഒരു ഭാഗമാണ് ജീവാത്മാവ്, വ്യക്തിഗത ആത്മാവ് എന്ന് പറയുന്നത്. ഒരിക്കലും രണ്ടും. 5-ാമത്തെ ശ്ലോകം പറയുന്നു, സ്വന്തം പ്രജകളെ സംരക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു രാജാവിന്റെ കർത്തവ്യങ്ങളെ കുറിച്ച് അങ്ങയുടെ ഭഗവത് പദം വളരെ ദയാപൂർവം വ്യക്തവുമായി വിശദീകരിച്ചു വന്നതിനാൽ അങ്ങയെ സന്ധിച്ചതോടെ എന്റെ എല്ലാ സംശയങ്ങളും പരിഹരിക്കും. സ്വയംഭു കർദവമുനിയെ കണ്ടുമുട്ടിയതും അല്ലെ, കർദവമുനിയിൽ നിന്നും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്തു അല്ലെ. അപ്പൊ എല്ലാ സംശയങ്ങളും പരിഹരിക്കപ്പെട്ടു എന്ന് പറഞ്ഞു അല്ലെ. സ്വന്തം കർത്തവ്യത്തെ കുറിച്ചും പറയുകയുണ്ടായി അല്ലെ. ലോകം മുഴുവൻ സഞ്ചരിച്ച് അധർമ്മികളൊക്കെ ഇളക്കി നിർത്തുകയും അല്ലെ, മറ്റുള്ള എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെ പ്രഭുപാദര് ഭാവാർത്ഥത്തിൽ പറയുന്നു, മഹാനായ ഒരു വിശുദ്ധ വ്യക്തിയെ ദർശിക്കാൻ കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഫലത്തെ കുറിച്ചാണ് മനു. ഒരുവൻ എല്ലായ്പ്പോഴും വിശുദ്ധ വ്യക്തികളോട് സഹവാസം പുലർത്തുന്ന ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്തുകൊണ്ടെന്നാണ്, ഒരു വിശുദ്ധ വ്യക്തിയുടെ ഒരു നിമിഷത്തേക്ക് ഉചിതമായ സഹവാസം സ്ഥാപിച്ചാൽ അവനെ എല്ലാ പരിപൂർണതയും കൈവരിക്കുവാൻ കഴിയും. നമ്മൾ നേരത്തെ പറഞ്ഞു, സാധുസംഘ സർവശാസ്ത്രവും ഇല്ലാകം മാത്രം സാധുസംഘ സർവസിദ്ധി. സാധുക്കളുമായിട്ടുള്ള ഒരു ലവ മാത്ര ഒരു സെക്കൻഡിന്റെ 11 ഒരു ഭാഗമാണ് ലവ എന്നത്. അപ്പൊ ആ ഒരു അല്പസമയത്തേക്കുള്ള ആ ഒരു അസോസിയേഷൻ പോലും അത് നമുക്ക് ആധ്യാത്മിക പരിപൂർണത നൽകുന്നു എന്ന് പറയും. അങ്ങനെയുള്ള സാധുക്കളുടെ ദർശനം തന്നെ നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കി തരും, ആത്മീയമായിട്ടുള്ള ബലം നൽകുന്നു. അതുകൊണ്ടാണ് അങ്ങനെയുള്ള അല്ലെ, പ്രത്യേകിച്ച് ഇസ്കോണിൽ മഹാരാജാക്കന്മാരും മറ്റുള്ള അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ അല്ലെ. അപ്പൊ അവരെയൊക്കെ ഒരിക്കലും കണ്ടാൽ തന്നെ നമുക്ക് ആ ആത്മീയ ഊർജം ലഭിക്കുമെന്ന് പറയും. അപ്പൊ അതുപോലെ തന്നെ അവരുടെയൊക്കെ ആ മധുരമായിട്ടുള്ള വാക്കുകൾ ശ്രവിക്കുകയാണെങ്കിലും നമുക്ക് ആത്മീയ ബലം ലഭിക്കും, നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. അങ്ങനെയുള്ള മഹാരാജാക്കന്മാർ അവരൊക്കെ ആത്മീയ ഗുരുക്കന്മാരും മറ്റുള്ള മഹാരാജാക്കന്മാരും അവരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ് അല്ലെ. ഭഗവാന്റെ കാരുണ്യം അവരിലൂടെ വരികയാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ കാണുകയും അവരുടെ അസോസിയേഷൻ എടുക്കുകയൊക്കെ വേണം. ശിലപ്രഭുപാദർ ശിലപ്രഭുപാദരുടെ തന്നെ അനുഭവം പറയുന്നു. ഭക്തിവേദാന്ത സ്വാമി ശിലപ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ചില ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെ കാണുകയുണ്ടായി അല്ലെ. അദ്ദേഹത്തിന്റെ അഭയചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി ശിലപ്രഭുപാദരുടെ ഒരു സുഹൃത്താണ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോവുകയുണ്ടായി. ഇങ്ങനെ ഒരു സാധു വരുന്നുണ്ട്, ഒരു സ്വാമി വരുന്നുണ്ട്, അദ്ദേഹത്തെ നമുക്ക് കാണാൻ പോവാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു അല്ലെ. പ്രഭുപാദരുടെ വീട്ടില് പല സ്വാമിമാരും വരുന്നുണ്ട്. പ്രഭുപാദരുടെ അച്ഛന്റെ അവിടെ വന്നിട്ടുണ്ട് അല്ലെ. പ്രഭുപാദരുടെ അച്ഛൻ ഡിവോട്ടിയായിരുന്നു. അപ്പൊ അവിടെ രാധാ ഗോവിന്ദ ടെമ്പിളിന്റെ അടുത്തായിട്ട് തന്നെയാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള പല സാധുക്കളും അമ്പലത്തിൽ വരുന്ന പല സാധുക്കളും പ്രഭുപാദരുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ പ്രഭുപാദർക്ക് അവിടെ വന്നിട്ടുണ്ടായിരുന്ന പല സാധുക്കളെയും പ്രഭുപാദർക്ക് ഇഷ്ടമായിരുന്നില്ല. സന്യാസി എന്താണ്, അവരൊക്കെ പുകവലിക്കുമായിരുന്നു, അങ്ങനെയുള്ള
ദുശീലങ്ങളൊക്കെ ഉള്ളവരായതുകൊണ്ട് പ്രഭുപാദർക്ക് അത്ര ഇഷ്ടമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഭുപാദർ ആദ്യമൊക്കെ താല്പര്യം കാണിച്ചില്ല അല്ലെ. എന്നാൽ സുഹൃത്തിന്റെ നിർബന്ധ പ്രകാരം അവിടേക്ക് പോവുകയുണ്ടായി അല്ലെ. അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പ്രഭുപാദ് മഹാരാജിനെ കണ്ടുമുട്ടുകയുണ്ടായി അല്ലെ. അപ്പൊ അദ്ദേഹത്തെ ആദ്യമായിട്ടായിരുന്നു കാണുന്നത് അല്ലെ. അഭയ ചരണാരവിന്ദ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് ആദ്യമായിട്ട് കാണുന്ന അല്ലെ. ആ കണ്ട മാത്രയിൽ തന്നെ അദ്ദേഹത്തിന് ചില പ്രഭുപാദരെ വളരെ ഇഷ്ടപ്പെട്ടു. അതുകൂടാതെ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ മുഴുവനായിട്ടും ശ്രവിക്കുന്നുണ്ടായിരുന്നു. മറ്റുള്ള പലരും അവിടെ നിന്നും കുറച്ച് കഴിഞ്ഞപ്പോഴൊക്കെ എഴുന്നേറ്റ് പോയി. അവിടെ വേറെയും ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ടായിരുന്നു അതിനടുത്തായിട്ട്. എന്നാൽ പ്രഭുപാദർ അവിടെ തന്നെ ഇരുന്നു. ആ പ്രഭാഷണം തീരുന്നത് വരെ അവിടെ ശ്രദ്ധിച്ചു കേൾക്കുകയുണ്ടായി. ഭക്തിസിദ്ധാന്ത സരസ്വതിക്ക് ആ ഒരു കാര്യം വളരെ ഇഷ്ടപ്പെട്ടു. ഭക്തിസിദ്ധാന്ത സരസ്വതിയുടെ ആ പ്രഭാഷണം മുഴുവനായിട്ടും ശ്രീല പ്രഭുപാദരെ ശ്രദ്ധിച്ച് കേട്ടു, അതൊക്കെ ഉൾക്കൊണ്ടു അല്ലെ. നമ്മൾ പഠിച്ചു നേരം ആ സമയത്ത് ഗാന്ധിജിയുടെ ആ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതായിരുന്നു ശ്രീല പ്രഭുപാദർ അല്ലെ. ശ്രീല പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഗുരുവിനോട് തന്നെ പറയുകയുണ്ട്, നമുക്കിപ്പോഴും വേണ്ടുന്നത് രാജ്യത്തിന് സ്വാതന്ത്ര്യമാണ് അല്ലെ. മറ്റുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് രണ്ടാമതായിട്ടുള്ളതാണെന്ന് പറയും. അല്ല, ഇത് അർജന്റ് ആണ്, സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറയുകയുണ്ട് അല്ലെ. ഭരണാധികാരികൾ മാറി മാറി വരും അല്ലെ. എന്നാൽ യഥാർത്ഥ സ്വാതന്ത്ര്യം വേണ്ടുന്നത് ഓരോരോ ആളിൽ തന്നെയാണ് അല്ലെ. നമ്മളൊക്കെ ഇവിടെ ബദ്ധജീവാത്മാക്കളായിട്ടാണുള്ളത്. ഈ ആത്മാവിനാണ് മോചനം ലഭിക്കേണ്ടത് അല്ലെ. യഥാർത്ഥ മോചനം എന്ന് പറഞ്ഞത് അതാണ്. ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനമാണ് എന്ന് പറഞ്ഞത്. എല്ലാവരെയും, ഈ ലോകത്തിലെ എല്ലാവരെയും മോചിപ്പിക്കുവാനായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്റെ പ്രസ്ഥാനത്തിന് സഹായിക്കണമെന്ന് ശിവപ്രഭുപാദരോട് അഭ്യർത്ഥിക്കുകയും, നിനക്ക് ഇംഗ്ലീഷ് ഭാഷ പരിചയമുള്ളതിനാൽ നീ വിദേശ രാജ്യങ്ങളിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം, നിനക്ക് പൈസ കിട്ടുന്ന സമയത്ത് ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിൽ അച്ചടിച്ച് വിതരണം ചെയ്യണം, ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിൽ അച്ചടിച്ച് വിതരണം ചെയ്യണമെന്നും പ്രഭുപാദരോട് അദ്ദേഹത്തിന്റെ ഗുരു പറയും. അപ്പൊ അതിന്റെ മുന്നേ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പ്രഭുപാദർക്ക് ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഗുരു പറഞ്ഞത് മുതൽ പിന്നീട് അതിനായിട്ട് പ്രയത്നിക്കാനായിട്ട് തുടങ്ങി. കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനുള്ള പദ്ധതികൾ ചെറിയ രീതിയിൽ മാസികകളും എഴുതുകയുണ്ടായി. ആ സമയത്ത് തന്നെ ഭക്തിസിദ്ധാന്ത ഗൗഡിയ മഠത്തിന്റെ ആ മാസികകളിലൊക്കെ പ്രഭുപാദര് പല കവിതകളും ലേഖനങ്ങളും ഒക്കെ എഴുതുമായിരുന്നു. അതൊക്കെ ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ ഇഷ്ടം. ഇപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത്, ആ സാധുവിനെ ആദ്യമായിട്ടാണ് പ്രഭുപാദര് കാണുന്നത് അല്ലെ. ആ കണ്ട മാത്രയിൽ തന്നെ അദ്ദേഹത്തിന്റെ കാരുണ്യം ലഭിക്കുന്നുണ്ടായി അല്ലെ. ആരാണ്? ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് സാധാരണ ഒരു സന്യാസിയല്ല. ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ജരിയാണ്, നയനമണി മഞ്ജരിയാണ്. ഇവിടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ഭഗവാൻ അയച്ചിട്ടുള്ളതാണ് അവരൊക്കെ. അപ്പൊ ആരെയാണ് പ്രഭുപാദര് നേരിട്ട് കണ്ടത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലുള്ള അഷ്ടസഖിമാരുടെ സഹായികളായിട്ടുള്ള മഞ്ജരികളുടെ ഒരുകളായിട്ടുള്ള നയനമണി മഞ്ജരിയാണ് യഥാർത്ഥത്തിൽ ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് അല്ലെ. നമുക്കറിയാം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില്, കൃഷ്ണലീലയിലുള്ള പലരും ആ മഹാപ്രഭുവിന്റെ സങ്കീർത്തനത്തെ സഹായിക്കുവാനായിട്ട് വന്നിട്ടുണ്ട് അല്ലെ. അതുപോലെ ഇവിടെ ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെയും ഭഗവാൻ അയച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഭക്തി വിനോദ് ഠാക്കൂർ തന്റെ പുസ്തകങ്ങൾ എഴുതുവാനും മറ്റും തന്നെ സഹായിക്കുന്നതിനായിട്ട് ജഗന്നാഥ ഭഗവാനോട് പ്രാർത്ഥിക്കും. അങ്ങനെ ഭഗവാൻ അയച്ചിട്ടുള്ളതാണ് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെ. ഭക്തി വിനോദ് ഠാക്കൂർ പ്രാർത്ഥിക്കേണ്ടേ, അങ്ങയുടെ ശക്തിയെ തന്നെ, അങ്ങയിൽ ഒരാള്, അങ്ങയുടെ സേവകരിൽ ഒരാളെ തന്നെ എനിക്ക് സേവനങ്ങളെ എന്നെ സഹായിക്കുവാനായിട്ട് അയക്കണം എന്ന് പറയും. അത് പ്രകാരം ആണ് ഭഗവാന്റെ മഞ്ജരിയായിട്ടുള്ള നയനമണി മഞ്ജരി വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെയാണ് പ്രഭുപാദർ കണ്ടത്. അദ്ദേഹത്തിന്റെ കാരുണ്യം പൂർണ്ണമായിട്ടും ശ്രീല പ്രഭുപാദർക്ക് ലഭിക്കില്ലേ. ഗൗഡിയ മഠത്തിൽ അനേകം ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന് ശിഷ്യന്മാരുണ്ട് അല്ലെ. സീനിയർ ആയിട്ടുള്ള പ്രഭുപാദരെക്കാളും സീനിയർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഭക്തന്മാരൊക്കെ. എന്നാൽ പ്രഭുപാദരോടാണ് ഈ ദൗത്യം പറഞ്ഞിട്ടുള്ളത്. എന്താണ്?
ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന് അറിയാം ഇദ്ദേഹത്തെയാണ് കൃഷ്ണൻ എൻ്റെ അടുത്തേക്ക് അയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് പ്രഭുപാദരുടെ ഓരോ ശിഷ്യന്മാരും. പ്രഭുപാദർ ആദ്യം കാണുമ്പോൾ തന്നെ അവർക്ക് പറയുന്നത് അല്ലെ, പ്രത്യേകിച്ച് ഞങ്ങൾ ഇതിനിടെ ചർച്ച ചെയ്യുണ്ടായി ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജ് അല്ലെ, അദ്ദേഹത്തെ പ്രഭുപാദർ ആദ്യമായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പല ആൾക്കാരും കൃഷ്ണാബോധത്തിൽ എത്തിയിട്ടാണ് ഭഗവത്ഗീതയും ഭാഗവതവും ചൈതന്യ ചരിതാമൃതവും ഒക്കെ പഠിക്കുക അല്ലെ. എന്നാൽ 8 വയസ്സിൽ തന്നെ ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതവും ചൈതന്യ ചരിതാമൃതവും ഒക്കെ പഠിച്ചിട്ടാണ് ഗൗർ ഗോവിന്ദ് സ്വാമി മഹാരാജ് സഞ്ചരിച്ചിരുന്നത്. കൂടുതലായിട്ട് പഠിക്കാൻ, എനിക്ക് ഇതൊക്കെ കൂടുതലായിട്ട് പറഞ്ഞു തരാനായിട്ട് ഒരു ഗുരുവിനെ അന്വേഷിച്ച് നടത്തുകയായിരുന്നു. അങ്ങനെയാണ് വൃന്ദാവനത്തിൽ എത്തിപ്പെടുകയും അല്ലെ, അവിടെ ബോർഡ് കാണുകയും ചെയ്തു. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി എന്നുള്ള ബോർഡ് കണ്ട് അവിടേക്ക് പോവുകയുണ്ടായി. അവിടെ പോയിട്ട് ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ സ്വാമിയെ എനിക്കൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ പ്രഭുപാദരെ കാണാനായിട്ട് അവസരം ലഭിച്ചു. പ്രഭുപാദർ അദ്ദേഹത്തോട് ചോദിച്ചു, നീ സന്യാസം എടുത്തോ ചോദിച്ചു. ഇല്ല എന്ന്. അപ്പൊ ആ വീടൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒരു സന്യാസിയാകാൻ തീരുമാനിച്ചിട്ട് നടക്കുകയായിരുന്നു. അപ്പൊ അത് പ്രഭുപാദർക്ക് അറിയാം. പ്രഭുപാദർ പറഞ്ഞു, നിനക്ക് ഞാൻ സന്യാസം തരാമെന്ന് പറഞ്ഞു. ശിഷ്യന്മാരൊക്കെ അത്ഭുതപ്പെട്ടു. എന്താണ്, എത്രയോ കാലമായിട്ട് പ്രഭുപാദരെ കൂടെയുള്ള ശിഷ്യന്മാരോടൊന്നും പ്രഭുപാദർ ചോദിക്കുന്നില്ല സന്യാസം എടുക്കാൻ. ഇപ്പോഴും കണ്ടുമുട്ടിയിട്ടുള്ള ഒരു വ്യക്തിയോട് ചോദിക്കുന്നു, അദ്ദേഹം എവിടെയാണ്, അദ്ദേഹത്തിന്റെ നാടോ വീടോ ഒന്നും അറിയില്ല അല്ലെ, അദ്ദേഹം ആരാണെന്ന് പോലും എന്ന് അദ്ദേഹത്തോട് പറയുന്ന സന്യാസം നിനക്ക് ഞാൻ തരാമെന്ന്. അപ്പോ ശിഷ്യന്മാര് പിന്നീട് പ്രഭുപാദരോട് പറയുകയുണ്ടായി, ഇദ്ദേഹത്തിന് എങ്ങനെയാണ് സന്യാസം കൊടുക്കുക, ഇദ്ദേഹം ദീക്ഷ എടുത്തില്ല, ബ്രാഹ്മണിക് ദീക്ഷ എടുത്തില്ല, അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ്? പ്രഭുപാദര് പറഞ്ഞു, നിങ്ങളുടെ കാര്യത്തിൽ എനിക്കറിയില്ല, എന്നാൽ ഇദ്ദേഹം ഒരിക്കലും വീണു പോവില്ല. ഇദ്ദേഹത്തിന്റെ 10-15 തലമുറയായിട്ട് ഭഗവാന്റെ സേവകരാണ്. ഇവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തരാണ്, വൈഷ്ണവരാണ്, ജഗന്നാഥ ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നവരാണ്. ഒറീസയിലെ ജഗന്നാഥപുരിയിൽ നിന്നായിരുന്നു, ഭുവനേശ്വരിൽ നിന്നായിരുന്നു ഗോവിന്ദ് സ്വാമി മഹാരാജ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോഴും അവിടെ പോയാൽ അമ്പലം കാണും. അപ്പൊ അങ്ങനെ ആദ്യം കണ്ടപ്പോൾ തന്നെ പ്രഭുപാദർ പറയും, കൃഷ്ണൻ അയച്ചിട്ടുള്ളതാണ് നിന്നെ എൻ്റെ അടുത്തേക്ക് എന്ന് പ്രഭുപാദർ പറയും. കൃഷ്ണനാണ് നിന്നെ എൻ്റെ അടുത്തേക്ക് അയച്ചിട്ടുള്ളത്. അങ്ങനെ സന്യാസം കൊടുക്കുകയും പുരിയിൽ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് പറയും. അങ്ങനെ ഭുവനേശ്വറിൽ വലിയൊരു ക്ഷേത്രം എടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ പറയുന്നത് അദ്ദേഹത്തെ ആദ്യമായിട്ട് കണ്ടുമുട്ടി. അതുപോലെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെ പ്രഭുപാദർ ആദ്യമായിട്ട് കണ്ടു. അങ്ങനെ ധാരാളം ആൾക്കാർ ആ പരമ്പരയിൽ വരുന്നവരൊക്കെ അവർക്കറിയാം ഭഗവാനും ആയിട്ടുള്ള ആ ഭക്തന്മാരുടെ ബന്ധം അല്ലെ. അതുകൊണ്ട് ആ ദൗത്യം, ഭഗവാനെ ഏൽപ്പിച്ചിട്ടുള്ള ആ ദൗത്യം അവരെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്. അതാണ് പ്രഭുപാദരോട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് ചെയ്തിട്ടുള്ളത് അല്ലെ. 1000 കണക്കിന് വേറെ ശിഷ്യന്മാരുണ്ട്, അവരോടൊന്നും ഈ കാര്യങ്ങൾ പറഞ്ഞില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് സക്സസ് ആയിട്ട് ചെയ്യാൻ കഴിയില്ല. എന്നാൽ പ്രഭുപാദർക്ക് അത് സക്സസ് ആയിട്ട് ചെയ്യാൻ കഴിയുമെന്ന് അറിയാമായിരുന്നു. ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ്, ഭഗവാൻ അയച്ചിട്ടുള്ളതാണെന്ന് അവർക്കറിയാം. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ്. അതുകൊണ്ടാണ് പ്രഭുപാദരെ തന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് അല്ലെ. അത് ഭംഗിയായിട്ട് പ്രഭുപാദർ നിർവഹിക്കുകയും ചെയ്തു അല്ലെ. പ്രഭുപാദർ ഒരിക്കലും അതിന്റെ ക്രെഡിറ്റ് എടുത്തില്ല. പ്രഭുപാദർ എപ്പോഴും പറയും, എന്റെ ഗുരു മഹാരാജ് അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട്, കൃഷ്ണന്റെ കാരുണ്യം കൊണ്ടാണ് എനിക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചത്. അതുപോലെ ഗോസ്വാമിമാരുടെ, രൂപഗോസ്വാമിമാരുടെയും മറ്റുള്ളവരുടെയൊക്കെ കാരുണ്യം കൊണ്ടാണെന്ന് എപ്പോഴും പറയും. അപ്പൊ അങ്ങനെയുള്ള സാധുക്കളെ കാണുകയും അവരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുകയൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ്. നേരത്തെ നമ്മൾ പഠിച്ചു അല്ലെ, ഭാഗവതത്തിൽ തന്നെ പറഞ്ഞു, തീർത്ഥ സ്ഥലങ്ങളിൽ പോകുന്നത് വെറുതെ ടൂറിസ്റ്റുകളെ പോലെ പോവാനല്ല, അവിടെ പോയിട്ട് സാധുക്കളിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കാനാണെന്ന് അല്ലെ. സാധുക്കളെ കണ്ടുമുട്ടും. അതന്നെയാണ് ഇവിടെ സംസാരിച്ചുകൊണ്ട് മൈത്രേയനും വിതുരനും തമ്മിൽ സംസാരിക്കുന്നതാണ് അല്ലെ. വിതുരര് തീർത്ഥാടനത്തിനായിട്ട് പോവുകയും അങ്ങനെ മൈത്രേയ മുനിയെ കണ്ടുമുട്ടുകയും മൈത്രേയ മുനിയിൽ നിന്നും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ വിതുരർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത് അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ സ്വയംഭൂ മനു കർദവ മുനിയെ കണ്ടുമുട്ടുകയും ഭഗവാനെ കുറിച്ചും സ്വന്തം കടമയെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതുപോലുള്ള സാധുക്കളെ കാണുകയും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും വേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വിശുദ്ധ ആത്മാവിന്റെ ഒറ്റ വാക്കുകൊണ്ട് ഒരുവന് ഭൗതികമായ എല്ലാ കുരുക്കുകളിൽ നിന്നും മോചിതനാകാൻ കഴിയും. ഒരു വിശുദ്ധ വ്യക്തിക്ക് ആത്മീയമായി മതിയായ പുരോഗതിയുള്ളതിനാൽ ബദ്ധാത്മാവിനെ വളരെ പെട്ടെന്ന് മോചിതാക്കാനുള്ള ശക്തിയും. വ്യക്തിഗത ആത്മാവുകളുടെ വിഭിന്ന കർത്തവ്യങ്ങളെ കുറിച്ച് കർത്തവൻ വളരെ ദയാപൂർവം വിവരിച്ചതിനാൽ
തന്റെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കപ്പെട്ടു എന്ന് ഇവിടെ മനു സമ്മതിക്കും. അപ്പൊ എന്താ പറയുന്നത്, ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തന് എത്ര മോശപ്പെട്ട വ്യക്തിയായാലും അദ്ദേഹത്തെ പരിശുദ്ധനാക്കാനും എല്ലാ മറ്റുള്ള ഭൗതികമായിട്ടുള്ള കുരുക്കുകളിൽ നിന്നും മോചിതനാക്കാനും കഴിയും എന്ന് പറയാൻ സാധിക്കാറുണ്ട്. ചില പ്രഭുപാദരെ നോക്കിയാൽ അല്ലെ, ചില പ്രഭുപാദര് വിദേശങ്ങളൊക്കെ സഞ്ചരിച്ചിട്ട് അത്രയും പാപികളായിട്ടുള്ള വ്യക്തികളൊക്കെ കൃഷ്ണബോധവാന്മാരാക്കി. അപ്പോ എന്ത് വേണം, നമ്മള് അങ്ങനെയുള്ള സാധുക്കളെ കാണുകയും അവരുടെയൊക്കെ ആ ആശ്രയം എടുക്കുകയും അവരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുകയൊക്കെ വേണം. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീല പ്രഭുപാദ ഹരേ കൃഷ്ണ. വംശകൽപതരുപശ കൃപാസിന്ധുഭ്യവച പതിദാനം ഭാഗവതം വൈഷ്ണവേഭ്യോ നമഃ. അനന്തകുടി വൈഷ്ണവ ശ്രീ പ്രഭുപാദ ഹരേ കൃഷ്ണ.